Hello, my dear students. So today again we are going into ecological criticism. So the point that I am going to make today is that we as humans see ourselves in nature. It is in nature that we find ourselves. I can explain this because when you look at a child, the child doesn't have a coherent sense of itself. ഒരു ശിശുവിന് അതിൻ്റെ ശരീരത്തെ പറ്റി മനസ്സിനെ പറ്റി ഒരു കൃത്യമായൊരു ധാരണയില്ല. അത് പല പല അവയവങ്ങളുടെ ഒരു സംഘാതമായിട്ട് മാത്രമാണ് ഒരു കുഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പുറമേക്കുള്ള ആൾക്കാരെ കണ്ടും കണ്ണാടി നോക്കിയുമാണ് താൻ അഹം സ്വത്വം നിർമ്മിച്ചെടുക്കുന്നത്. അതുപോലെ മനുഷ്യൻ എന്നുള്ള ഒരു ജന്തുവർഗവും പ്രകൃതിയിൽ നോക്കിയാണ് നമ്മളുടെ ഒരു മാപ്പിംഗ് ആണ്, നമ്മൾ ആരാണെന്നൊരു മാപ്പിംഗ് പുറത്തു നോക്കിയാണ് നമ്മൾ സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ പീജൻ, ഇറ്റ് സെറ്റ് അബൌട്ട് pigeons that a pigeon cannot attain reproductive maturity unless it observes another pigeon or itself in a mirror. Okay, so this mapping process is very significant. So human beings make sense of ourselves as a species, as individuals, as selves by looking at nature. So we map ourselves in nature, we find ourselves in nature. So there has been green writing. There has also been nature writing. So Henry David Thoreau and people like that, and also Wainwright, these are very great writers of nature. But here in this kind of writing, in nature writing, unlike in green writing, so nature is secondary and the human is primary. The human comes first, nature comes second only. So what's the difference between green writing and nature writing? In nature writing, a human is writing about nature, but in green writing, no, the nature is in the foreground. Okay, because we find ourselves in nature. So in Samkhya Darshanathil oru purusha prakriti enna division undu, culture versus nature. But nature is a big mind. Prakriti ennu nammal vilikkunna oru valiya mind aanu. I hope you understand. A human, നമ്മൾ പറയുന്നത് പ്രകൃതിയുടെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. സോ ദീസ് ടു ആർ ഇന്റർമിംഗിൾഡ്. വാട്ട് വി കോൾ നേച്ചർ ഇൻ ഫാക്ട് ഈസ് കൾച്ചറൽ ഹ്യൂമൻ, ഇറ്റ്സ് എ ബിഗ് മൈൻഡ്. വാട്ട് യു കോൾ ഹ്യൂമൻ ഈസ് ഇൻ ഫാക്ട് പാർട്ട് ഓഫ് നേച്ചർ, വി ആർ പാർട്ട് ഓഫ് നേച്ചർ, റൈറ്റ്? സോ യു ഹാവ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ്. സോ ഗ്രീൻ റൈറ്റിംഗ് ആൻഡ് എക്കോളജിക്കൽ ക്രിറ്റിസിസം ആൻഡ് എക്കോളജിക്കൽ തിങ്കിങ് ഫോർ ഗ്രൗണ്ട് നേച്ചർ, ദ പ്രീ എമിനൻസ് ഓഫ് നേച്ചർ. So in because of this climate change, there is this great writer called Deepesh Chakrabarty has written an essay called Four Theses on Climate Change. Deepesh Chakrabarty has wrote this essay called Four Theses, naal prabandhangal on climate change. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച്, ഈ ഒരു കറ്റാസ്ട്രോഫി, ഒരു പ്രകൃതിയുടെ ഒരു നശീകരണം, ഈ ഒരു എക്കോളജിക്കൽ ഡിഗ്രഡേഷൻ, ഇത് എല്ലാ സബ്ജക്ട്സിനെയും, ലിറ്ററേച്ചർ സ്റ്റുഡൻസിന് മാത്രമല്ല, ഇറ്റ് അഫക്ട്സ്, ഇറ്റ് ഇമ്പാക്ട്സ് ഓൾ ഡിസിപ്ലിൻസ്. സപ്പോസ് ടേക്ക് ഹിസ്റ്ററി. സോ ഫാർ ദേ ഹാവ് ബീൻ ഹിസ്റ്റോറിയൻസ്, സ്റ്റുഡൻസ് ഓഫ് ഹിസ്റ്ററി ഹാവ് ബീൻ സ്റ്റഡിങ് അബൌട്ട് ജസ്റ്റ് വൺ സ്പീഷീസ്. Historians have so far been concerned only with the history of one single species called the human. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക ജന്തുവർഗത്തിന്റെ ചരിത്രം മാത്രമാണ് ഇത്രയും കാലം ചരിത്രകാരൻ പഠിച്ചുകൊണ്ടിരുന്നത്. മലകളുടെ ചരിത്രം, പുഴകളുടെ ചരിത്രം, പ്രകൃതിയുടെ, നാച്ചുറൽ ഹിസ്റ്ററി. സോ നോ, വി നോ ദാറ്റ്സ് നോട്ട് ദ റിയൽ ഹിസ്റ്ററി. വി ആർ തിങ്കിങ് ഓഫ് ബിഗ് ഹിസ്റ്ററി. വി തിങ്ക് നോട്ട് ഇൻ ടേംസ് ഓഫ് 100 years ഓർ 1000 years, ബട്ട് ഇൻ ടേംസ് ഓഫ് മില്ലനിയ, ഇൻ ടേംസ് ഓഫ് 1 lakh years, 1 million years. ദാറ്റ്സ് കോൾഡ് ബിഗ് ഹിസ്റ്ററി. ടുഡേ we have the scientific paraphernalia through which we can study history in gigantic time scales that are simply not human, beyond the scale of human, that go beyond and go after the emergence and disappearance of human beings. That is what's called big history. So മനുഷ്യൻ എന്നുള്ള ഒരു സ്പീഷീസിൽ കെട്ടിയിടപ്പെടാത്ത നാച്ചുറിന്റെ ഹിസ്റ്ററി കൂടെ പഠിക്കുന്ന ഒരു വലിയ ടൈം സ്കെയില്, ദശലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ടൈം സ്കെയിലിൽ പഠിക്കുന്ന ഒരു ചരിത്ര ശാഖയാണ് ബിഗ് ഹിസ്റ്ററി. ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ്. സോ ഹിസ്റ്ററി ഇസ് നോട്ട് കൺഫൈൻഡ് ടു ദി സ്റ്റഡി ഓഫ് എ സിംഗിൾ സ്പീഷീസ് ഓഫ് ദ ഹ്യൂമൻ. ഇറ്റ് ക്യാൻ ഓൾസോ ബി എക്സ്ട്രാപ്പുലേറ്റഡ് ടു ദ ഹിസ്റ്ററി ഓഫ് ദിസ് പ്ലാനറ്റ്, ദ ഹിസ്റ്ററി ഓഫ് ദി ഗാലക്സി, ദി ഹിസ്റ്ററി ഓഫ് ദി യൂണിവേഴ്സ്.
So the point I'm trying to make is that when you go to a museum, you find artifacts related to various historical personages of, say Ashoka or Chandragupta or say Babur or Akbar or Humayun or Iltutmish. So if you want to find something pertaining to nature, you had to go to the Natural History Museum. അവിടെ കുറച്ച് സ്റ്റഫ് ചെയ്ത മൃഗങ്ങളും കുറച്ച് പാൻതേഴ്സും കുറച്ച് ലെപ്പേഡ്സും കുറച്ച് ടൈഗേഴ്സും കുറച്ച് ഹിപ്പോപൊട്ടാമസ് ഒക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ദാറ്റ്സ് ഡിഫറെന്റ് ബിക്കോസ് അവർ ഐഡിയ ഇസ് ദാറ്റ് നാച്ചുറൽ ഹിസ്റ്ററി ഇസ് ഡിഫറെന്റ് ഫ്രം ദി ഹിസ്റ്ററി ദ റിയൽ ഹ്യൂമൻ കൾച്ചറൽ ഹിസ്റ്ററി. ബട്ട് ബിക്കോസ് ഓഫ് ദിസ് ക്ലൈമറ്റ് ചേഞ്ച്, ബിക്കോസ് ഓഫ് വാട്ട് വി ആർ ഫേസിംഗ് ടുഡേ, ദിസ് നാച്ചുറൽ കാറ്റാസ്ട്രോഫി, ഹ്യൂമൻ ബീയിങ്സ് ഹാവ് അണ്ടർസ്റ്റുഡ് ദാറ്റ് സച്ച് ബൈഫർക്കേഷൻ, സച്ച് ഡിവിഷൻസ് ആർ നോട്ട് ടെനബിൾ എനിമോർ, ദേ ഡോണ്ട് സ്റ്റാൻഡ്. So we have to think in terms of holistic history. Or take the case of politics. Today, if you talk to your friends in political science departments, they will tell you that today the major concern of political science departments is not about how to local self-governance or decentralization of our polity, or about gerrymandering, or about redrawing of constituencies. They are majorly concerned with the politics of nature, green politics. How nature and climate change can be made into topics for political movements. How political movements are engaging with issues of ecology. That is the primary concern of political science students today. Okay. And so if you look at any discipline, nature has made major interventions into these disciplines. If you look at geography, of course they are dealing with nature, but they are thinking in terms of geographical imagination. Okay, they are coming into literature. Geography students are thinking in terms of the geographical imagination. Geographical imagination. So geography science also has a certain kind of imagination. Okay, I hope you understand. So I have heard that even doctors, physicians, there is this particular department in a big clinic in some Western country. It's called Department for Narrative Medicine, because there they talk with each other. Doctors talk to patients, healthcare givers talk to their patients, and as a result of a narrative, a kathavarchilinte phalamayittu, their ailments are kind of alleviated. A kathavarchil, a narrative, a literature, a sahityam. ഒരു മരുന്നായിട്ട് ഇത് യുനാനിയിലും ആയുർവേദത്തിലും ഹോമിയിലും ഒന്നുമല്ല, വെസ്റ്റേൺ സയന്റിഫിക് മെഡിസിനിൽ ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നറേറ്റീവ് ഡിപ്പാർട്ട്മെന്റ്സ് ഓഫ് നറേറ്റീവ് മെഡിസിൻ. ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ്. സോ നേച്ചർ ഹാസ് മേഡ് മേജർ ഇന്റർവെൻഷൻസ് ഇൻ ടു ദ വേ വി ഫ്രെയിം അവർ ഡിസിപ്ലിൻസ്. നമ്മൾ നമ്മളുടെ അറിവിൻ്റെ ശാഖകളെ എങ്ങനെ കാണുന്നു എന്നുള്ളതിൽ വളരെ പ്രമാദമായ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കാരണം പ്രകൃതിയുമായിട്ടുള്ള ഈ ഒരു സംയോജനം കാരണം. അപ്പോൾ ഇത് വളരെ പണ്ടേ ഉള്ള ഒരു ശാഖയാണ് ലിറ്ററേച്ചർ, ബിക്കോസ് ഓഫ് റൊമാൻറ്റിസിസം. വെൻ ലുക്ക് അറ്റ് അവർ റൊമാൻറ്റിക് റൈറ്റേഴ്സ്, ഓർ ഇഫ് യു ലുക്ക് അറ്റ് ദി വേദാസ്, ഓർ ഇഫ് യു ലുക്ക് അറ്റ് ദി ഹദീസ്, ഓർ ഇഫ് യു ലുക്ക് അറ്റ് ദി ഓൾഡ് ടെസ്റ്റമെന്റ്, ഓർ ഇഫ് യു ലുക്ക് അറ്റ് ബുദ്ധാസ് സുക്താസ്, ഓർ ഇഫ് യു ലുക്ക് അറ്റ് ദി ജെയിൻ സ്ക്രിപ്റ്റേഴ്സ്, ഓർ ഇഫ് യു ലുക്ക് അറ്റ് ദി ഗുരു ഗ്രന്ഥ് സാഹിബ്, ഓൾ ദീസ് ഹാവ് ബീൻ ടോക്കിംഗ് അബൌട്ട് നേച്ചർ ഓൾ ദീസ് ടൈം. So we have not been paying attention. That's only thing. So there is this very great writer called Umberto Eco. So what does Umberto Eco say? Umberto Eco makes this very important kind of prediction. Umberto Eco said about ecological criticism. I hope all of you are familiar with Umberto Eco. He is a very famous writer and semiotician, semiologist, who wrote a book called this Name of the Rose. So in 1975, Umberto Eco wrote an essay called Travels in Hyperreality. So in that, Eco asked a big question: where does the truth of ecology lie? Where does the truth of ecology lie? എവിടെയാണ് ഇതിന്റെ സത്യം? ഹിസ്റ്ററിയിലാണോ, പൊളിറ്റിക്കൽ സയൻസിലാണോ, സോറി ജിയോഗ്രഫിയിലാണോ, ലിറ്ററേച്ചറിലാണോ? So എക്കോ ഈ ഒരു എസ്സേ പ്രബന്ധം എഴുതാൻ കാരണം, അദ്ദേഹം സാൻഡിയാഗോയിലുള്ള ഒരു സൂ മൃഗശാലയിൽ പോകാൻ ഇടയായി.
അവിടെ എക്കോളജിക്കൽ ആയിട്ടാണ് സാൻഡിയോഗോയിൽ മൃഗശാല രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ദാറ്റ് സൂ വാസ് ഡിസൈൻഡ് അക്കോർഡിംഗ് ടു എക്കോളജിക്കൽ പ്രിൻസിപ്പിൾസ്. ദ സൂ ഇസ് എ മ്യൂസിയം, റൈറ്റ്? എ സൂ ഇസ് എ ലിവിംഗ് മ്യൂസിയം, ജീവനുള്ള വസ്തുക്കളുടെ മ്യൂസിയമാണ് ഒരു സൂ. സോ ദർ വാസ് എ ഗ്രിസ്ലി ബെയർ, ദർ വാസ് എ ബെയർ, ഇറ്റ്സ് നെയിം വാസ് ചെസ്റ്റർ. അതിന്റെ ശാസ്ത്രീയ നാമം ഏഴ്സസ് ഹെർബലിസ് എന്നാണ്, പക്ഷെ അവിടുത്തെ ആൾക്കാർ അതിനെ ആയിട്ട് വിളിച്ചിരുന്ന പേര് ചെസ്റ്റർ എന്നാണ്. സോ So this is hyper real. I hope you understand. If in one of the nation's shrines to ecology, the truth of ecology seems obscure, then where is that truth located? So ഇത് ecology-യുടെ ഒരു museum ആണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ ecology-ക്ക് വേണ്ടി ഉള്ള ഏറ്റവും ഒരു അമ്പലം എന്ന് തന്നെ പറയുന്ന ഒരു സ്ഥലമാണ് ആ ഒരു മൃഗശാല. അവിടെ പോലും ആ ഒരു മൃഗത്തിനെ അതിന്റെ ശാസ്ത്രീയ നാമത്തിലല്ല വിളിക്കുന്നത്, അതിന്റെ ഒരു ചെസ്റ്റർ എന്ന ഒരു സാഹിത്യ നാമത്തിലാണ്. അപ്പോൾ എവിടെയാണ് എക്കോളജിയുടെ സത്യം? ഇവിടെ അല്ലെങ്കിൽ ഈ സാൻഡിയാഗോ സൂവിൽ എനിക്ക് കിട്ടില്ലെങ്കിൽ എക്കോളജിയുടെ ട്രൂത്ത്? വെർ ക്യാൻ ഐ ഫൈൻഡ് ദ ട്രൂത്ത് ഓഫ് എക്കോളജി? ഇഫ് ഐ കാൻ ഫൈൻഡ് ആനസ് ഹൊറിബിലിസ് ഇൻ സാൻഡിയാഗോ സൂ ആൻഡ് ഐ ക്യാൻ ഫൈൻഡ് ഓൺലി ദി ക്യാരക്ടർ കോൾഡ് ചെസ്റ്റർ, വെർ ക്യാൻ ഐ ഫൈൻഡ് ദ റിയൽ എക്കോളജി? വെർ ഇസ് ദ റിയൽ എക്കോളജി? ഒരു ഉദാഹരണം പറയാവുന്നത്, ഞാൻ പണ്ട് പഠിപ്പിച്ചത് ഒരു കോളേജിൽ കുട്ടികളെ വളരെ മിടുക്കരായ നിങ്ങളെ പോലെ സമർത്ഥരായ വിദ്യാർത്ഥികൾ അവർ ഒരു ഫെസ്റ്റിവൽ നടത്തി, കുട്ടികളുടെ ഒരു ആർട്ട് ഫെസ്റ്റിവൽ. എക്കോമാനിയ എന്നാണ് അതിന്റെ പേര്. വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം, ഇവിടുത്തെ പോലെയായിരുന്നു അവരുടെ കോളേജ് സ്ഥിതി ചെയ്ത പ്രദേശം. അതുകൊണ്ട് തന്നെ അവർ അതിന് എക്കോമാനിയ എന്നാണ് പേരിട്ടത്. എൻ്റെ ഇവന് വലിയ ബോർഡൊക്കെ അടിച്ചു, അതിൽ എക്കോമാനിയ എന്ന പേരൊക്കെ എഴുതി വളരെ ബ്യൂട്ടിഫുൾ ഫിഗേഴ്സൊക്കെ വരച്ച് ഡിസൈനൊക്കെ ചെയ്തു. എന്നിട്ട് ഇവരുടെ ഇവന്റ് കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളെ ഈ ബോർഡ് വഴിയിൽ ഉപേക്ഷിച്ചു. അപ്പൊ എക്കോമാനിയ എന്ന ബോർഡിന് മേലെ വള്ളികളൊക്കെ പടർന്നു കയറി, അതിന്റെ മുകളിലെ ചെടികളൊക്കെ വളരാൻ തുടങ്ങി. അപ്പോൾ എക്കോളജി വാസ് ടേക്കിംഗ് ഓവർ എക്കോമാനിയ. ദാറ്റ്സ് വാട്ട് ഹാപ്പൻസ്. സോ വേർ ഡു വി ലൊക്കേറ്റ് എക്കോളജി? ബൈറന്റെ ചൈൽഡ് ഹെറോൾഡിലോ, അല്ലെങ്കിൽ മാർക്ക് ട്വെയിന്റെ ട്രാവൽസ് ഓൺ ദി മിസിസിപ്പിയിലോ, അല്ലെങ്കിൽ എന്റെ സ്റ്റുഡൻസ് ഉണ്ടാക്കിയ എക്കോമാനിയ എന്ന ഡിസൈനിലോ, അല്ലെങ്കിൽ ഈ സാൻഡിയാഗോ സൂവിലോ? വേർ ക്യാൻ യു ഫൈൻഡ് റിയൽ എക്കോളജി? വേർ ഡസ് റിയൽ എക്കോളജി ലൈ? ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ്. കാരണം മനുഷ്യൻ ആസ് എ സ്പീഷീസ്, നമുക്ക് പ്രകൃതിയിലെ ചിഹ്നവൽക്കരിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നമുക്ക് ആക്സസ് ഉള്ളൂ. അപ്പൊ പ്രകൃതി എവിടെയാണ് ചിഹ്നവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത്? അതാണ് ചോദ്യം. ഓക്കെ, ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ്. സോ വേർഡ് ഇസ് ദി ട്രൂത്ത് ഓഫ് എക്കോളജി ലൈ? വേർ കൻ ആക്സസ് എക്കോളജി? എക്കോളജി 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 എന്ന് രാവിലെയും രാത്രിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, അല്ലാതെ വേർ ഈസ് ദ ട്രൂത്ത് ഓഫ് എക്കോളജി? വേർ ക്യാൻ യു പിൻ പോയിന്റ് ദിസ്? ഓക്കെ, ദാറ്റ്സ് എ ക്വസ്റ്റ്യൻ. സോ നിങ്ങൾ വേർഡ്സ് ഓഫിന്റെ കവിത വായിക്കുന്നു, ഐ വാണ്ടഡ് ലോൺലി ആസ് എ ക്ലൗഡ് വായിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലൂസി പോയംസ് വായിക്കുന്നു, ബട്ട് എക്കോളജി ഡസന്റ് ലൈ ഹിയർ, യു നോ ദിസ്. ബട്ട് വേർ ഡസ് എക്കോളജി ലൈ? വേർഡ്സ് ഓഫിന്റെ വീട്ടിൽ പോകാം, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്ക് ഡിസ്ട്രിക്റ്റിലാണ്, ഐ ഹാവ് ബീൻ ദർ, ബട്ട് ഡസ് എക്കോളജി ലൈ ദർ? ഈസ് എക്കോളജി സിറ്റുവേറ്റഡ് ദർ, ദറ്റ് പെർട്ടിക്കുലർ ഹോം സ്റ്റേറ്റ്? സോ വാട്ട് ഈസ് ദ ലൊക്കേഷൻ? വാട്ട് ഈസ് ദ പൊസിഷൻ? വാട്ട് ഈസ് ദ സ്പേസ്? വേർ ക്യാൻ യു ആക്സസ് ecology? How should we react when we find ecology present but made into a lie, given its apparently natural yet man-made labyrinths and its conflicted allegiance to both science and entertainment industry? അപ്പോൾ ഈ ഒരു ആനസ് ഹൊറിബിലിസ് എന്ന് പറയുന്ന ജീവിക്ക് ചെസ്റ്റർ എന്ന പേരിടാൻ കാരണം ആൾക്കാരെ ആനന്ദിപ്പിക്കാനാണ്. കാരണം ആൾക്കാരെ ടിക്കറ്റ് എടുക്കണം, എന്റർടൈൻ ചെയ്യിക്കണം, അതുകൊണ്ടാണ്. സോ അപ്പോൾ ഇന്ത്യ പോലെയല്ല, മ്യൂസിയംസിലും സൂസിലും ഒക്കെ വലിയ വലിയ എൻട്രി ഫീ ഉള്ള രാജ്യങ്ങളാണ് വെസ്റ്റേൺ കൺട്രീസ്. സോ കഴിഞ്ഞ ഒരു 100 ഇയേഴ്സിലാണ് ദിസ് എൻവയോൺമെന്റൽ ഡിഗ്രഡേഷൻ ഹാസ് ടേക്കൺ പ്ലേസ്. വാട്ട് ഈസ് എ മേജർ ചേഞ്ച്? ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഹാപ്പൻഡ്, ക്യാപിറ്റലിസം ഹാപ്പൻഡ്. സോ ക്യാപിറ്റലിസം ഈസ് എ വെരി റിസോഴ്സ് ഇൻറ്റൻസീവ് സിസ്റ്റം. ഒരുപാട് പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന ഒരു വ്യവസ്ഥിതിയാണ് ഈ ഒരു മുതലാളിത്തം എന്ന് പറയുന്നത്. അത് ഒരു വ്യവസായവൽക്കരണവുമായിട്ട് ചേർന്നാണ് കഴിഞ്ഞ 100 കൊണ്ട് പ്രകൃതി ഇത്രയും നശീകരിക്കപ്പെട്ടത്. മനുഷ്യൻ ലക്ഷക്കണക്കിന് വർഷം ലോകത്ത് ജീവിച്ചിട്ട് ഒരു വർഷം ഉണ്ടായില്ല. കഴിഞ്ഞ ഒരു 100 ഇത്രയും എൻവയോൺമെന്റൽ ഡിഗ്രഡേഷൻ സംഭവിച്ചത്. വാട്ട്സ് എ പോയിന്റ്? ബിക്കോസ് ആൾക്കാരെ ആനന്ദിപ്പിക്കാൻ വേണ്ടി അല്ലെ നമ്മൾ ആ ഒരു കരടിക്ക് ആ ഒരു മൃഗത്തിന് ചെസ്റ്റർ എന്ന് പേരിട്ടു. അപ്പൊ ഈ എന്റർടൈൻമെന്റ്, ഈ ഒരു എക്സ്പ്ലോയിറ്റേഷൻ, ആ ഒരു മൃഗത്തെ എക്സ്പ്ലോയിറ്റ് ചെയ്യണം. Umberto Eco suggests that the double nature of the zoo, ഈ ഒരു ഡബിൾ നേച്ചർ ഉണ്ടല്ലോ, ഒരു ഭാഗത്ത് ആനസ് ഹൊറിബിലിസ് അല്ലെ ആ ഒരു ഉർസസ് ഹൊറിബിലിസ് ഓൺ ദി അതർ ഹാൻഡ് ചെസ്റ്റർ, ദിസ് ഡൈവേർജൻസ് ബിറ്റ്വീൻ സയൻസ് ആൻഡ് എന്റർടൈൻമെന്റ് ഈസ് എ ഡെഫിനിറ്റീവ് ഇൻസ്റ്റൻസ് ഓഫ് ഹൗ അവർ ഡിസയർ ഫോർ ദി റിയൽ ക്യാൻ ഗീവ് റൈസ് ടു ദി ഹൈപ്പർ റിയൽ.
to a culture in which imitations are the dominant form of reality. അപ്പോൾ നമ്മൾ റിയൽ എന്താണ് എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഹൈപ്പർ റിയൽ ആയിട്ടുള്ള ഒരു വസ്തുവാണ് നമുക്ക് കിട്ടുന്നത്. ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ്. ഇപ്പോൾ ഇന്നത്തെ റോബോട്ട്, ഇന്റർനെറ്റ് മുതലായ പല ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ്സും ആദ്യം സാഹിത്യത്തിൽ സയൻസ് ഫിക്ഷനിലാണ് വന്നത്. അത് ഹൈപ്പർ ലിറ്ററേച്ചർ പലപ്പോഴും റിയലിനെ അതിജീവിക്കുന്ന ഹൈപ്പർ റിയൽ ആണ്. അപ്പോൾ ആ ഒരു ഉർസസ് ഹോറിബിലിസ് എന്ന് പറയുന്ന ഒരു പേര് റിയൽ ആക്സസ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ്, സത്യം എന്താണെന്ന് അറിയാനുള്ള ശ്രമമാണ് സയൻസ്. പക്ഷെ അവിടെ ചെസ്റ്റർ എന്ന് പറയുന്ന സാഹിത്യപരമായിട്ടുള്ള ഹൈപ്പർ റിയലിലാണ് അത് അവസാനിക്കുന്നത് അല്ലെ. അത് മനുഷ്യനെ പോലെ ആകുന്നു, അതിനൊരു ആന്ത്രപ്പോമോർഫൈസേഷൻ ഉണ്ട്, പ്രകൃതിയെ ആന്ത്രപ്പോമോർഫൈസ് ചെയ്യുകയാണ്, മനുഷ്യവൽക്കരണം നടക്കുകയാണ്. നമ്മൾ മേഘങ്ങൾ കരയുകയാണ്, ദ സ്കൈസ് ആർ ക്രൈങ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു പേഴ്സോണിഫിക്കേഷൻ നടക്കുന്നുണ്ട്. വി ആർ മേക്കിംഗ് സംതിങ് ദാറ്റ് ഇസ് നോട്ട് ഹ്യൂമൻ ഇൻ ടു ഹ്യൂമൻ. യു ആർ ടേണിംഗ് നേച്ചർ ഇൻ ടു ഹ്യൂമൻ. വിതൗട്ട് ടേണിംഗ് സംതിങ് ഇൻ ടു ഹ്യൂമൻ വി കനോട്ട് അണ്ടർസ്റ്റാൻഡ്. ദാറ്റ്സ് ദ ലിമിറ്റേഷൻ ഓഫ് ദി സ്പീഷീസ് കോൾഡ് ഹ്യൂമൻ. അതുകൊണ്ടാണ് സയൻസ് പ്രകൃതിയിലുള്ള റിയാലിറ്റി കണ്ടുപിടിക്കാൻ ശ്രമിക്കാൻ, വാട്ട് അബൌട്ട് ലിറ്ററേച്ചർ, പ്രകൃതി സത്യം എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ഒരു അറിവിന്റെ ശാഖയാണ്, വിജ്ഞാനത്തിന്റെ ശാഖയാണ് സയൻസ്, ശാസ്ത്രം. ദെൻ വാട്ട് ഈസ് ഹ്യൂമാനിറ്റീസ്? വാട്ട് ആർ ദി ഹ്യൂമാനിറ്റീസ് ഡൂയിങ്? വാട്ട് ഈസ് ലിറ്ററേച്ചർ ഡൂയിങ്? വാട്ട് ഈസ് ലിറ്ററേച്ചർ? ലിറ്ററേച്ചർ ഇസ് ഹൈപ്പർ റിയൽ. അക്കോർഡിംഗ് ടു ഉബത്തോ എക്കോ, ലിറ്ററേച്ചർ ഇസ് ഹൈപ്പർ റിയൽ. ഈവൻ മോർ റിയൽ ദാൻ ദ റിയൽ ഇസ് ലിറ്ററേച്ചർ. ഓക്കെ, യു കനോട്ട് എസ്കേപ്പ് ദ ഹൈപ്പർ റിയൽ ബൈ വിഷിംഗ് തിങ്സ് കുഡ് ബി മോർ ഓതന്റിക് ദാൻ ദേ ആർ. ഇത് പറ്റില്ല, ഈ ഫാന്റസി ഹാരി പോട്ടർ വേണ്ട, എനിക്ക് ഹാരി പോട്ടറും ഈ പറക്കുന്ന മനുഷ്യരും ഈ ഒരു വിയേർഡ് ആയിട്ടുള്ള മാന്ത്രികരും ഉള്ള ഈ ഒരു മാന്ത്രിക ലോകം വേണ്ട, എനിക്ക് യാഥാർത്ഥ്യം തന്നെയാണെന്ന് പറയുന്നാല് അത് സാധ്യമല്ല. കാരണം ഈ ഫാന്റസി എന്ന് പറയുന്ന സപ്ലിമെന്റ് ആണ്, നമ്മുടെ യാഥാർത്ഥ്യത്തിന്റെ ഒരു സപ്ലിമെന്റ് ആണ് ഈ നറേറ്റീവ്. അപ്പോൾ ഈ ഫാന്റസി എന്ന് പറയുന്ന സപ്ലിമെന്റ് എപ്പോൾ ഡിസപ്പിയർ ചെയ്യുമോ നമ്മുടെ യാഥാർത്ഥ്യവും ഡിസപ്പിയർ ചെയ്യും. ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ലിറ്ററേച്ചർ ഇസ് സോ ക്രൂഷ്യൽ. ലിറ്ററേച്ചർ ഇല്ലാതെ സയൻസ് ഇല്ല. വി നീഡ് ദിസ് സപ്ലിമെന്റ് കോം ലിറ്ററേച്ചർ. ഇപ്പൊ ന്യൂട്ടൺ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ തലയിൽ ആപ്പിൾ വീണു എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെയും ആ ഒരു പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു നറേറ്റീവ് ഇല്ലാതെ നമുക്ക് ശാസ്ത്രം, ഫിസിക്സിന്റെ ആ ഒരു ലോസ് ഓഫ് മോഷൻ നമുക്ക് അവിടെ വർക്ക്ഔട്ട് ചെയ്യാൻ കഴിയില്ല. ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ്. സോ പ്രകൃതിയിലുള്ള എന്തോ ഒരു കാര്യം വി ടി സ്ക്വയർ ഈസിക്കൽ ടു വി സീറോ സ്ക്വയർ പ്ലസ് ടു എ എസ് എന്ന ചില ചിഹ്നബദ്ധമായിട്ട് എഴുതിയിടുക മാത്രമാണ് ന്യൂട്ടൺ ചെയ്യുന്നത്. സോ ഇസ് ഇസ് എ പ്രോസസ് ഓഫ് കോപ്പിങ്. ലിറ്ററേച്ചറിൽ നമ്മൾ എ ബി സി ഡി ഇ എഫ് അല്ലെങ്കിൽ ആ ആ ഇ ഇ ഉ എന്ന രീതിയിൽ നമ്മൾ കോപ്പി ചെയ്യുന്നു. ന്യൂട്ടൺ വി ടി സ്ക്വയർ ഈസിക്കൽ ടു വി സീറോ സ്ക്വയർ പ്ലസ് ടു എ എസ് എന്ന് വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള സിമ്പോളൈസേഷനിൽ വേറൊരു ലോജിക്കിൽ അദ്ദേഹം അത് കുറിച്ചിടുന്നു. ഒരു വ്യത്യാസമേ ഉള്ളൂ. ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ്. സോ ഹൈപ്പർ റിയൽ, ലിറ്ററേച്ചറിൽ ഒരു ഹൈപ്പർ റിയൽ ഉണ്ട്, ഒരു ഫാന്റസി ഉണ്ട്, ഹാരി പോട്ടറിലും ലോർഡ് ഓഫ് ദി റിംഗ്സിലും ഒക്കെ ഒരു അല്ലെങ്കിൽ ഐതിഹ്യമാലയിലും ഒക്കെ ഒരു ഫാന്റസി തലമുണ്ട്. പക്ഷേ ഈ ഫാന്റസി തലം മോശം എന്ന് പറയാൻ പറ്റില്ല. വി കനോട്ട് ലുക്ക് ഡൗൺ അപ്പോൺ ദിസ് ബിക്കോസ് ദാറ്റ് ഈസ് എ സപ്ലിമെന്റ് ഓഫ് ദ റിയാലിറ്റി. ഇഫ് യു റിമൂവ് ദിസ് ഫാന്റസി, അവർ റിയാലിറ്റി വിൽ ഡിസപ്പിയർ. ഓക്കെ, ദാറ്റ്സ് എ ക്രക്സ്. ദർ ഇസ് എ സ്റ്റോറി, പണ്ട് ഹിമാലയത്തിലെ കുറെ മുനിമാർക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ഈശ്വരന്റെ എല്ലാ പേരുകളും എഴുതി കഴിയുമ്പോൾ എത്രയോ കോടി പേരുകളുണ്ട്, ഈ പ്രപഞ്ചം അപ്രത്യക്ഷമാകുന്ന വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ ഇവരിത് ഇതിനു വേണ്ടി, ഈ മോക്ഷത്തിന് വേണ്ടി കുറച്ച് ഐ ബി എം പോലത്തെ വലിയ ഫേംസിലെ കുറച്ച് എൻജിനീയേഴ്സിനെ ഇവരെ ടെൻഡർ വിളിച്ചു കൊടുത്തു. അപ്പോൾ ഈ എൻജിനീയേഴ്സ് വന്നിട്ട് വളരെ ഹൈ സ്പീഡ് പ്രിന്റേഴ്സ് വെച്ച് ഈ എല്ലാ പേരുകളും പ്രിന്റ് ചെയ്യാൻ തുടങ്ങി. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എല്ലാ പേരും ജനറേറ്റ് ചെയ്ത് പ്രിന്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരുപാട് ദശകങ്ങൾ കഴിഞ്ഞു പോയി, എല്ലാ പേരുകളും പ്രിന്റ് ചെയ്ത് അവസാനിക്കാറായി. ഈ എൻജിനീയേഴ്സ് അവരുടെ ഒരു അസൈൻമെന്റ് കംപ്ലീറ്റ് ചെയ്തൊരു കൃതാർത്ഥതയോടെ അവർ മല പടിയിറങ്ങുകയാണ്. അപ്പോൾ അവർ പരസ്പരം പറയുന്നുണ്ട്, ഈ ഒരു ഇത്രയും നമ്മൾ വർക്ക് ചെയ്തു, പക്ഷെ എന്തൊരു എന്താ പറയുക, എന്തൊരു തമാശയാണിത് അല്ലെ, നമ്മൾ ഈ പേരുകൾ പ്രിന്റ് ചെയ്യുമ്പോൾ ദൈവം ഈ ലോകം അവസാനിപ്പിക്കുന്നൊക്കെ പറഞ്ഞ എന്തൊരു ഭോഷ്കാണ് എന്ന് പരസ്പരം ഫലിതനെ പറഞ്ഞുകൊണ്ട് ഇവരെ ഈ മലയിറങ്ങുമ്പോൾ ഇവർ നോക്കുമ്പോൾ ആകാശം വിരണ്ടുകൂടി മേഘങ്ങളൊക്കെ താഴെ ഇറങ്ങി വന്ന ലോകം പതുക്കെ അവസാനിക്കുകയാണ്. ഈ മുനിമാർ പറഞ്ഞ ശരിയായിരുന്നു, ഇതൊരു കഥയാണ്. അതായത് ആ ഒരു ഒരു ഫാന്റസി നമ്മൾ എഴുതി അത് പൂർണ്ണമായിട്ട് നമ്മൾ സിമ്പലൈസ് ചെയ്യുമ്പോൾ ആ ഒരു സിസ്റ്റം കൊളാപ്സ് ചെയ്യുമെന്നുള്ളതാണ് ഈ കഥയുടെ ഒരു ചുരുക്കം. അല്ലാതെ അധികം ഒന്ന് വായിക്കേണ്ടതിലേക്ക്, ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇത് പഠിക്കാനുള്ള, ഐ എം ജസ്റ്റ് ട്രൈങ് ടു എക്സ്പ്ലെയിൻ തിങ്സ് ടു യു. ദ പാരഡോക്സ് ഓഫ് ദി ഹൈപ്പർ റിയൽ ഇസ് ദാറ്റ് വൈൽ ഇറ്റ് ഇസ് നോട്ട് ക്വൈറ്റ് റിയൽ, നെയ്തർ ഇസ് ഇറ്റ് അൺറിയൽ. ഓക്കെ, ദിസ് പാരഡോക്സ് ഇസ് പെർട്ടിക്കുലർലി ഫ്രസ്ട്രേറ്റിംഗ് വിത്ത് റിഗാർഡ് ടു ദി ട്രൂത്ത് ആൻഡ് പൊട്ടൻഷ്യൽ അൺട്രൂത്ത് ഓഫ് എക്കോളജി. ഡിസ്കവറിംഗ് ദ ട്രൂത്ത് ഓഫ് എക്കോളജി ഇസ് ലോട്ട് മോർ ഡിഫിക്കൽ ദാൻ ഇറ്റ്സ് പോപ്പുലേഷൻസ് ഹാവ് ലെറ്റ് അസ് ടു ബിലീവ്, ബോത്ത് ബിക്കോസ് ഓഫ് ദി ഒബ്സ്ക്യൂറിംഗ് എഫക്ട്സ് ഓഫ് ഹൈപ്പർ റിയാലിറ്റി. സോ റിയൽ ഉണ്ട്, ഹൈപ്പർ റിയൽ ഉണ്ട്. ഇത് റിയലിന്റെ ഓപ്പോസിറ്റ് അല്ല ഹൈപ്പർ റിയൽ.
ലിവിങ്ങിന്റെ ഓപ്പോസിറ്റ് ഡെഡ് എന്ന് പറയും. പക്ഷെ അൺഡെഡ് എന്ന് പറയുമ്പോൾ അതും ഒരു ലിവിങ് കാറ്റഗറിയാണ് അല്ലെ. സോംബി എന്നൊക്കെ പറയുമ്പോൾ അത് ഡെഡ് അല്ല, അത് അൺഡെഡ് ആണ്. അത് കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെയാണ് ഹൈപ്പർ റിയൽ, അത് റിയൽ അല്ലാത്തതല്ല, അത് റിയലിന്റെ കുറച്ചുകൂടെ ഹൈറ്റൻഡ് അവസ്ഥയാണ്. നേച്ചർ, രണ്ട് കാര്യങ്ങൾ പറയാം. നേച്ചർ ഇസ് കോംപ്ലക്സ്, അതീവ സങ്കീർണമാണ് നേച്ചർ അല്ലെ. ന്യൂട്ടൺ, ഐൻസ്റ്റൈൻ, ബോസ് ഇവരെല്ലാം ശ്രമിച്ചിട്ട് നോക്കി പരിഹരിക്കാൻ കഴിയാത്ത ഒരു വലിയ പ്രഹേളിക തന്നെയാണ് പ്രകൃതി. നേച്ചർ ഈസ് തരലി ഇംപ്ലിക്കേറ്റഡ് ഇൻ കൾച്ചർ ആൻഡ് കൾച്ചർ ഈസ് തരലി ഇംപ്ലിക്കേറ്റഡ് ഇൻ നേച്ചർ. പ്രകൃതി ഇല്ലാതെ ഒരു സംസ്കാരമില്ല, സംസ്കാരമില്ലാതെ പ്രകൃതിയില്ല. സംസ്കാരം എന്ന് പറഞ്ഞാൽ വിശാലമായ അർത്ഥത്തിൽ കാണണം. ബൈ വേർച്യു ഓഫ് മൈ ഓൺ ഡിസിപ്ലിനറി ട്രെയിനിങ്, ഈ എഴുത്തുകാരി പറഞ്ഞത് വാട്ട് ഈസ് ദ ട്രൂത്ത് ഓഫ് എക്കോളജി ഇൻ സോ ഫാർ ആസ് ദാറ്റ് ട്രൂത്ത് ഈസ് അഡ്രസ് ബൈ ലിറ്ററേച്ചർ. What is the truth of ecology? That is Eco's question. But what is the truth of ecology as it is addressed by literature? But literature addressed cheyna literature mayitte concerned aayittulla aa particular ecology ide truth endana. So literature enna oru pudhiya samvargam kooda nammal kondu vannu. If you bring in that, then what is the truth of that ecology? Does literature address that ecology, or does literature help us address that ecology? These questions have been asked in departments of English by eco-criticism. ഈ ചോദ്യം ചോദിക്കുന്ന ഒരു വിജ്ഞാന ശാഖയാണ് eco-criticism. What is the truth of ecology? What is the truth of ecology as addressed by literature? Does literature address that truth? That is the basic question of eco-criticism. അതിന് പ്രശ്നങ്ങളുണ്ട്, ഇതൊരു വാഴ്ത്തപ്പെടേണ്ട ഒരു ചോദ്യമല്ല. The nature of representation is one of the chief concerns of literary theory. പ്രതിനിധാനമാണ് സാഹിത്യ സിദ്ധാന്തത്തിന്റെ ഒരു പ്രധാന ശാഖ. എങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നു, പ്രകൃതി, മനുഷ്യൻ, സ്ത്രീ. ഇപ്പൊ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്ന പ്രകൃതിയാണ്, അതുപോലെ തന്നെയാണ് ഒരു ഫെമിനിറ്റിയും എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം അല്ലെ, ഒരു വുമൺ എന്നുള്ള ഒരു കാറ്റഗറി സൃഷ്ടിച്ച്, ആ ഒരു ഫീമെയിൽ എന്നൊരു കാറ്റഗറി സൃഷ്ടിച്ച് അതിനെ നമ്മൾ ഒരുപാട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട് പല രീതിയിലും. എല്ലാ ദിവസവും നിങ്ങൾ പേപ്പറിൽ വായിക്കുന്നുണ്ട്, ഞാൻ പറയേണ്ട കാര്യമില്ല. എവറി ഡേ വിമൻ ആർ ബീങ് എക്സ്പ്ലോയിറ്റഡ്, ലൈക് നേച്ചർ ഈസ് ബീങ് എക്സ്പ്ലോയിറ്റഡ്. ദാറ്റ് ഈസ് വൈ ഫെമിനിസ്റ്റ് ഹാവ് റേസ്ഡ് ദിസ് ന്യൂ ടോപ്പിക് കോൾഡ് എക്കോ ഫെമിനിസം. Ecofeminism is another topic we have to study. Okay, so it's very, very important. Maybe the most significant thing you learn in ecocriticism is ecofeminism. Although they have been as part of ecocriticism, its ecofeminism is wider than this. Although they have been sounding the alarm over theory in a new and different register, ecocritics also run the risk of being labeled reactionary. അപ്പോൾ ഈ എക്കോളജിക്കൽ തിങ്കേഴ്സും എക്കോളജിക്കൽ ആയിട്ടുള്ള നിരൂപകരും എക്കോ ക്രിട്ടിക്സും അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രതിസന്ധി ഇവർ പിന്തിരിപ്പന്മാരാണെന്ന് പറയാൻ സാധ്യതയുണ്ട് അല്ലെ. ദേ ക്ലെയിം ടു ബി സ്പീക്കിംഗ് ഹൗ എവർ നോട്ട് ഓൺ ബിഹാഫ് ഓഫ് ട്രഡീഷൻ, പാരമ്പര്യമല്ല പക്ഷെ പ്രകൃതിയാണ്. പഴയ പിന്തിരിപ്പന്മാർ പാരമ്പര്യത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പോഴത്തെ പിന്തിരിപ്പന്മാർ എന്ന് പറയുന്ന ആൾക്കാര് പ്രകൃതിയുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുന്നത് അല്ലെ. മനുഷ്യന്റെ അവകാശങ്ങളോ ഒന്നുമല്ല പ്രധാനം, പ്രകൃതിയാണ്. മരക്കവികൾ എന്നൊക്കെ പറയും അല്ലെ, മനുഷ്യനല്ല മരമാണ് പ്രധാനം. അപ്പോൾ ഇവർക്ക് കുറച്ചൊരു വലതുപക്ഷ ചായ്വോ ഉണ്ടോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ട് അല്ലെ, നമുക്കും ഇല്ലാതെ ഇല്ല. എക്കോ ക്രിറ്റിസിസം മേ ബി റിയാക്ഷണറി, അതിന് വലതുപക്ഷമാണോ പിന്തിരിപ്പനാണോ? നമുക്കറിയാം വലതുപക്ഷ എഴുത്തുകാരുണ്ട്, ബൈറൺ വലതുപക്ഷക്കാരനായിരുന്നു അല്ലെ, ഷെല്ലി ഇടതുപക്ഷമായിരുന്നു, വേർഡ്സ്വർത്ത് കുറച്ചൊക്കെ വലതുപക്ഷമായിരുന്നു, കോൾറിഡ്ജ് ഇടതുപക്ഷമായിരുന്നു. സോ സം പീപ്പിൾ ആർ ലിബറൽ, സം പീപ്പിൾ ആർ കൺസർവേറ്റീവ്, സം ആർ ലെഫ്റ്റ് ലീനിങ്, സം ആർ റൈറ്റ് ലീനിങ്. ഹൈഡിംഗർ വാസ് ഓഫ് കോഴ്സ് റൈറ്റ് ലീനിങ്. ഓൺ ദി അതർ ഹാൻഡ് our own writers, ONV of course was a left-wing poet, Akitam on the other hand is a right-wing poet. So we are not judging people, but writers and poets and thinkers and critics broadly fall into liberal and conservative types. So is eco-criticism is conservative or is it liberal? Eco-criticism is a re-engagement with realism. That's another thing, realism. This you have to foreground. Okay, so far we have been ignoring realism. Realism versus fantasy. Okay, fantasy versus realism. So eco-criticism foregrounds realism. Fantasy versus realism. So eco-criticism takes the side of realism. This is very crucial. It takes the side of realism. So there is a wilderness of science. ചിഹ്നങ്ങളുടേതായ ഒരു വലിയൊരു കാടുണ്ട്, അതൊരു മെറ്റഫറാണ്, അതിനൊരു ഉപമയാണ്. അത് പല തിയറിസിനും
അത് അത്ര അഭികാമ്യമല്ല. കാരണം അവർ ഈ സയൻസിനെയൊക്കെ മെരുക്കി എന്നാണ് സൈദ്ധാന്തികർ അവകാശപ്പെടുന്നത്. പക്ഷെ ഇപ്പോഴും സയൻസ് ഒരു വലിയ കൊടുങ്കാട് തന്നെയാണ് അല്ലെ. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു ഡോണ്ട് മിസ് ദി ഫോറസ്റ്റ് ഫോർ ദ ട്രീസ്. നമ്മൾ ഓരോരോ മരങ്ങളായിട്ട് പഠിക്കുമ്പോൾ ആ കാട് എന്നുള്ള ഒരു വലിയ സമ്പർക്കം മറന്നു പോകരുത്. ദിസ് ദ കോംപ്ലക്സിറ്റി ഓഫ് ലാംഗ്വേജ്. പ്രകൃതി അതീവ സങ്കീർണമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ലാംഗ്വേജും ഒരു എക്കോസിസ്റ്റമാണ്, പോയട്രിക് ഒരു എക്കോസിസ്റ്റമാണ്, ലിറ്ററേച്ചർ ഒരു എക്കോസിസ്റ്റമാണ്, ഇതൊക്കെ അതുപോലെ സങ്കീർണമാണ്. പ്രകൃതിയുടെ സങ്കീർണതയാണ് ഇതിനെല്ലാം സങ്കീർണമാക്കുന്നത്. എക്കോക്രിറ്റിക്കൽ അനാലിസിസ് പ്രൊസീഡ്സ് ഹാപ്പസഡ്ലി ബൈ മീൻസ് ഓഫ് ഫസി കോൺസെപ്റ്റ്സ് ഫാഷൻഡ് ഔട്ട് ഓഫ് ബോറോഡ് ടേംസ് ലൈക് എക്കോസിസ്റ്റം, ഓർഗാനിസം ആൻഡ് വിൽഡർനെസ്. അപ്പോൾ നമ്മളെ സാഹിത്യത്തിൽ എക്കോക്രിറ്റിസത്തിൽ എക്കോസിസ്റ്റം, ഓർഗാനിസം, വിൽഡർനെസ് എന്ന പദങ്ങൾ ഉപമകളായിട്ടാണ് ഉപയോഗിക്കുന്നത്, പ്രകൃതിക്കുള്ള ഉപമകളായിട്ടാണ് ഉപയോഗിക്കുന്നത്, മെറ്റഫേഴ്സ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ മെറ്റഫേഴ്സ് ആയിട്ടല്ല ഉപയോഗിക്കുന്നത്, മെറ്റോണിം ആയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, നേച്ചർ ഈസ് നോട്ട് എ മെറ്റഫർ, നേച്ചർ ഈസ് എ മെറ്റോണിം. നേച്ചർ ഇൻ എക്കോ ക്രിറ്റിസിസം ഈസ് നോട്ട് എ മെറ്റഫർ, അത് ഒരു രൂപകം ഉപമയല്ല, ഇറ്റ് ഈസ് എ മെറ്റോണിം, അത് പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്. മെറ്റോണിം ചേർന്ന് നിൽക്കുന്നത്, സാദൃശ്യമുള്ളത് എന്ന അർത്ഥത്തിലല്ല. മെറ്റോണിം ഇസ് പാർട്ട് ബൈ പ്രോക്സിമിറ്റി, ജക്സ്റ്റപൊസിഷൻ, കൺജങ്ഷൻ. സോ എക്കോ ക്രിറ്റിസിസം ഈസ് പാർട്ട് ഓഫ് നേച്ചർ, ഇറ്റ് ഈസ് നോട്ട് സംതിങ് വിച്ച് ഹാസ് എ റിസംപ്ലൻസ് ഓഫ് നേച്ചർ, ഇറ്റ് ഈസ് എ പാർട്ട് ഓഫ് നേച്ചർ. ദിസ് ഇസ് വെരി വെരി ക്രൂഷ്യൽ. ഓക്കെ, എക്കോ ക്രിറ്റിസിസം ഇസ് എ മെറ്റോണിം ഓഫ് നേച്ചർ, ഇറ്റ് ഈസ് നോട്ട് എ മെറ്റഫർ ഓഫ് ലിറ്ററേച്ചർ ഓഫ് നേച്ചർ. Literature is a metonym of nature, it is not a metaphor of nature. So, in 1990, a person called Glenn Love wrote this article called Revaluing Nature Towards an Ecological Criticism. So here, Love said that we have to identify the new trend about how environmentally remiss members of English departments are. പ്രകൃതിയുമായിട്ട് ഒരുപാട് അന്യവൽക്കരിക്കപ്പെട്ട ആൾക്കാരാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വരുന്നത്. എന്നെയൊക്കെയുള്ള അധ്യാപകർ നമുക്ക് പ്രകൃതിയായിട്ട് ഒരു ബന്ധമില്ല, പക്ഷെ വേർഡ്സ് വർത്ത് കുറെ കുറെ പറയും. സോ ഈഗോ കോൺഷ്യസ്നെസ്, അഹംഭാവമാണ് ഉള്ളത്. പ്രകൃതി എന്താണെന്ന് അറിയാനുള്ള എക്കോ കോൺഷ്യസ്നെസ് അല്ല, ഈഗോ കോൺഷ്യസ്നെസ് ആണ് അവർക്കുള്ളത്. ഇതൊരു വലിയ പ്രശ്നമാണ്. എക്സസീവ് ഈഗോ കോൺഷ്യസ്നെസ് ഓർ സോളിപ്സിസം, ഞാൻ എന്ന ഭാവം, ആരണ്യാന്തര ഗഹരോന്തര ഹിമാലയത്തിൽ പോയിരുന്ന് ജപിക്കുന്ന ഒരു മഹർഷിയും ഒരു ഇംഗ്ലീഷ് അധ്യാപകനും ഒക്കെ ഒരു മൈൻഡ് സെറ്റാണ് ഉള്ളതെന്ന് വേണമെങ്കിൽ പറയാം. തമാശ രൂപയാണ്, ഈഗോ കോൺഷ്യസ്നെസ് ആണ്, അഹം എന്ന ഭാവമാണ്. അതായത് ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്, ഒരു മരം, ഒരു കിൻഡിൽ, ഒരു കമ്പ്യൂട്ടർ, ഒരു വ്യക്തി, ഒരു ബുക്ക്, ആ ഒരു ഒറ്റപ്പെടലാണ്, ഒറ്റയാണ് അവിടെ. അപ്പോൾ അതല്ല എക്കോ കോൺഷ്യസ്നെസ്, അത് ഈഗോ കോൺഷ്യസ്നെസ് ആണ്. ഈ ഈഗോ കോൺഷ്യസ്നെസ് തൊറോടെയും അല്ലെങ്കിൽ വേർഡ്സ് വർത്തിന്റെയും ഒക്കെ ഈഗോ കോൺഷ്യസ്നെസ്, അഹംഭാവം കണ്ട് അത് എക്കോ കോൺഷ്യസ്നെസ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. എക്കോ കോൺഷ്യസ്നെസ് ഇസ് നോട്ട് ഈഗോ കോൺഷ്യസ്നെസ്. ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ്. ദേർ ഇസ് എ ബിഗ് ബിഗ് ഡിഫറൻസ്. കടലും കടലാടിയും അജഗജാന്തരം ഒക്കെ ഉണ്ട്. എക്കോ ക്രിറ്റിക്സ് ഹാവ് ടെൻഡൻറ്റ് ടു ഇഗ്നോർ ദ റീസെന്റ് ഹിസ്റ്ററി ഓഫ് എക്കോളജി. പുതിയ സയൻസിലെ ഡെവലപ്മെന്റ്സ് ഒക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നില്ല, അല്ലാതെ വെറുതെ എക്കോ ക്രിറ്റിസിസം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എക്കോളജിയിലും എക്കോളജിക്കൽ സയൻസസിലും എൻവയോൺമെന്റൽ സയൻസസിലൊക്കെ ഉണ്ടാകുന്ന ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ്സ്, ജിയോഗ്രഫിയിലൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സ് ഡെയിലി ബേസിസിൽ നടക്കുന്നുണ്ട്. ബട്ട് വി ആർ നോട്ട് കൺസേൺഡ് അബൌട്ട് എനി ഓഫ് ദീസ്. ദാറ്റ് ഇസ് എ മേജർ ലാക്കുണ്ട് ഓൺ അവർ പാർട്ട്. ന്യൂ എക്കോളജി എംഫസൈസസ് ഇൻഡിറ്റർമിനിസം, ഇൻസ്റ്റെബിലിറ്റി ആൻഡ് കോൺസ്റ്റന്റ് ചേഞ്ച്. ന്യൂ എക്കോളജി അൺലൈക്ക് ദി ഓൾഡ് എക്കോളജി ഫോർ ഗ്രൗണ്ട്സ് ചേഞ്ച് എഫെമറാലിറ്റി. എക്കോളജി ലീവ്സ് അസ് വിത്ത് നോ മോഡൽ, ഒരു മാതൃകയും, വികസനത്തിൻ്റെതായ ഒരു മാതൃകയും നമുക്ക് തരുന്നില്ല അല്ലെ. അപ്പോൾ വികസനം എന്നുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ്, നമുക്ക് വികസിക്കണം. മെട്രോ വരണം, വിമാനത്താവളം വരണം, പുതിയ മോൾസ് വരണം, പുതിയ റോഡ്സ് വരണം, പുതിയ ഹൈവേ വരണം, പുതിയ തുറമുഖം വരണം. ഈ വികസനം ഉന്മുഖമായ ഒരു പ്രത്യയശാസ്ത്രമാണ് നമ്മളുടെ ഇടയിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതാണ് പ്രകൃതിയെ ഒരുപാട് നശീകരിക്കുന്നത്, ഇതാണ് ഒരുപാട് പ്രകൃതിയെ എന്താ പറയുക, ഉന്മൂലനത്തിന് വിധേയമാക്കുന്നത്. So this ideology of development creates ecological degradation. In literature also we have this ideology. We have this ideology of constant development. We have to develop. Okay, we have to develop cutting edge theories. Pudhiya theories undakkanam. Eco critics have a knack for overlooking this irony. So eco criticism-inte oru critique aayittana ee oru bhagam nammal padikkunnathu. Adhe korchu mistakes. I hope you understand.
poetry becomes a manifestation of landscape and climate, just as the ecosystems, flora and fauna are. Poetry itself is an ecosystem. Poetry is not a copying of ecosystem. Poetry itself is an ecosystem. We have to keep that in mind. Poetry is not a manifestation of anything. Poetry stands on its feet. Poetry itself is an ecosystem. So Elder, a writer called Elder, wrote a book called Imagining the Earth. There he conflates organismal concept of ecological community with that of ecosystem. So there is this subtle difference. അപ്പൊ നമുക്ക് സയൻസിൽ ട്രെയിനിങ് ഇല്ല, നമ്മൾ ലിറ്ററേച്ചർ സ്റ്റുഡൻസ് ആണ്. അപ്പൊ ഈ കോൺസെപ്റ്റ്സ് എടുത്ത് ഉപയോഗിക്കുമ്പോൾ വി ഹാഡ് ടു ബി വെരി കെയർഫുൾ. കോൺസെപ്റ്റ്സ് ലൈക് എക്കോസിസ്റ്റം ഹാഡ് ടു ബി യൂസ്ഡ് വെരി കെയർഫുള്ളി ആൻഡ് യൂസിംഗ് അവർ ഡിസ്ക്രിപ്ഷൻ. സയൻസ് ഓഫ് എക്കോളജി ഹാസ് നോട്ട് ബീൻ ഏബിൾ ടു കൺഫേം ദ ഇൻഡിവിസിബിലിറ്റി ഓഫ് നാച്ചുറൽ പ്രോസസ്. സോ നാച്ചുറൽ പ്രോസസ് ഇൻഡിവിസിബിൾ ആണ്, ഹോളിസ്റ്റിക് ആണ് എന്നൊക്കെ പറയുമ്പോൾ സയൻസ് എന്താണ് സമ്മതിക്കുന്നുണ്ടോ എന്നിവിടെ ചോദിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഓക്കെ, സോ these concepts have to be valid. Eco-criticism must seek the validity of science. In their flight from literary theory, eco-critics have ignored an inconvenient fact. A considerable body of what has to be called theory must be surveyed at least before one can speak sensibly about ecology. Ecology പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ theory പഠിക്കേണ്ടിയിരിക്കുന്നു. One has to notice that a lot of work called eco-criticism has come in the form of preliminary, exploratory, accusatory, hortatory and celebratory essays. ഒരു വിജയഭാവത്തിലുള്ള ഒരുപാട് വിജയിച്ചു എന്നുള്ള ഭാവത്തിലുള്ള, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയാ ഒരു പ്രാഥമിക രൂപത്തിലുള്ള ഒരുപാട് പഠനങ്ങൾ എക്കോക്രിറ്റിസിസം എന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെ സങ്കീർണത, പ്രകൃതിയുടെയും ആ ഒരു എക്കോളജിയുടെയും പ്രകൃതി ശാസ്ത്രത്തിൻ്റെയും ആ ഒരു സങ്കീർണത അവ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നില്ല. ഇപ്പൊ ലോറൻസ് ബൂവൽ പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരനാണ് നമ്മുടെ ഈ ഫീൽഡിലെ. അദ്ദേഹം പറയുന്നത്, ടു ഗിവ് ദ റീഡർ എ ക്ലിയർ പിക്ചർ ആസ് പോസിബിൾ ഓഫ് ദി കറണ്ട് സ്റ്റേറ്റ് ഓഫ് പ്ലെയിൻ എക്കോക്രിറ്റിസിസം. അപ്പൊ എക്കോക്രിറ്റിസിസം പഠിക്കുമ്പോൾ ഇത് എന്താണെന്ന് മാത്രമല്ല, ഈ ഒരു വിജ്ഞാന ശാഖ, ഈ ഒരു അറിവിന്റെ ശാഖ എങ്ങനെ ഉരുത്തിരിയുന്നു എന്നും അതിൽ ഇന്ന് നടക്കുന്ന പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ്സ് എന്തൊക്കെയാണ് എന്നും പഠിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ദ ക്ലെയിംസ് ഓഫ് റിയലിസം. അപ്പൊ ലോറൻസ് ബൂവൽ പറയുന്ന ഒരു ബുക്കാണ്, അദ്ദേഹത്തിന്റെ ഒരു വിഖ്യാതമായ ബുക്കാണ് ദ എൻവയോൺമെന്റൽ ഇമാജിനേഷൻ. ഇറ്റ് അറ്റംപ്റ്റ്സ് ടു ലേ ദ ഗ്രൗണ്ട് വർക്ക് ഫോർ എൻവയോൺമെന്റലി അവേർ റീഡിങ്സ്. അപ്പോ പ്രാകൃതികമായ ഒരു സാങ്കല്പ വ്യവസ്ഥിതി, സങ്കല്പ ശാസ്ത്രം, അതാണ് ദി എൻവയോൺമെന്റൽ ഇമാജിനേഷൻ. ഓക്കെ, എൻവയോൺമെന്റൽ ഇമാജിനേഷൻ. ഇറ്റ്സ് അബൌട്ട് എ ഡൈവേഴ്സ് ഗ്രൂപ്പ് ഓഫ് റൈറ്റേഴ്സ് ലൈക് ആനി ഡില്ലാർഡ്. നിങ്ങൾ പഠിച്ചു കാണും ജനറൽ ഇംഗ്ലീഷിലെ പിൽഗ്രിം അറ്റ് ടിങ്കേഴ്സ് ക്രീക്ക് എന്നുള്ള മനോഹരമായ ഒരു പ്രബന്ധം ആനി ഡില്ലാർഡിന്റെ. സോ എൻവയോൺമെന്റൽ ഇമാജിനേഷൻ റിസോൾവ്സ് ദി തിയററ്റിക്കൽ ഇംബ്രോഗ്ലിയോ ഓഫ് എക്കോക്രിറ്റിസിസം. ഈ ഒരു സൈദ്ധാന്തികമായ പ്രമാദം കുറച്ചൊക്കെ സോൾവ് ചെയ്യുന്നുണ്ട് എൻവയോൺമെന്റൽ ഇമാജിനേഷൻ. ദാറ്റ് ഈസ് സംതിങ് ദാറ്റ് ക്യാൻ ബി ഡൺ ഓൺലി ഇഫ് വൺ അപ്രോച്ചസ് ലിറ്റററി തിയറി വിതഔട്ട് ദ ലിംഗറിംഗ് സസ്പീഷൻ ടുവേർഡ്സ് ഇറ്റ്. അപ്പോൾ സിദ്ധാന്തത്തെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടാണ് കുറേയൊക്കെ എക്കോക്രിറ്റിസിസം മുന്നേറിയിട്ടുള്ളത്. ഇത്രയും കാലം നമ്മൾ പഠിക്കുന്ന ദെറിതയും ഫൂക്കോയും ഒക്കെ തൃണവൽഗണിച്ചുകൊണ്ടാണ് നമ്മൾ എക്കോക്രിറ്റിസിസം ഹരിത നിരൂപണം മുന്നേറുന്നത്. അങ്ങനെയല്ല, സിദ്ധാന്തം കൂടെ കുറച്ചൊക്കെ വകവെക്കണം എന്നാണ് ലോറൻസ് ബോള് പറയുന്നത്, അല്ലെ? അപ്പോൾ എക്കോക്രിറ്റിസിസം ഹാസ് ടു ടേക്ക് ഇൻ ടു അണ്ടർ കൺസിഡറേഷൻ ലിറ്ററി തിയറി ഓൾസോ. സോ എൻവയോൺമെന്റൽ പ്രാക്സിസ്, this is the thing, environmental praxis is not environmental theory, it's environmental praxis. adoru pravrtiyana, adoru chindayalla, adu kondana siddhantathe oru vaadu upekshikkan kaaranam. Eco criticism has been neglecting literary theory because that is not praxis. On the other hand, eco criticism is concerned with environmental praxis. But Lawrence Bowles says that theory is also praxis. nammal siddhantham ennu parayunnathum oru pravrtiyana. Okay, the conception of represented nature as ideological screen becomes unfruitful if it is used to portray the green world as nothing more than projective fantasy or social allegory. ഇതൊരു സാമൂഹികമായ അന്യാപദേശ കഥയോ ഒരു ഫാന്റസിയോ ആയിട്ട് കാണുകയാണെങ്കിൽ അത് ഒരു തെറ്റായിട്ടുള്ള വീക്ഷണമായിരിക്കും. ഇത് ഒരു നഗര കേന്ദ്രീകൃതമായിട്ടുള്ള, ഒരു യൂണിവേഴ്സിറ്റി കേന്ദ്രീകൃതമായിട്ടുള്ള ദന്തഗൗരവാസികളുടെ ഒരു നിർമ്മിതിയാണിത്. അപ്പോൾ എക്സ്പീരിയൻഷ്യൽ ആൻഡ് റെഫറൻഷ്യൽ ആസ്പെക്ട്സ് ഓഫ് ലിറ്ററേച്ചർ ഹാവ് ബി കെപ്റ്റ് ഇൻ മൈൻഡ്. പ്രകൃതി നമ്മൾ അനുഭവവേദ്യമായ ഒന്നാണ്, അതുപോലെ സാഹിത്യവും അനുഭവവേദ്യമായ ഒന്നാണ്. ഇത് പ്രവൃത്തിയാണ്, ഇത് പ്രാക്സിസ് ആണ്. ദിസ് ഇസ് എക്സ്പീരിയൻഷ്യൽ, ദിസ് ഇസ്
പ്രാക്സിസ്. ദിസ് ഇസ് നോട്ട് തിയറി, ദിസ് ഇസ് സംതിങ് ദാറ്റ് ഇസ് എക്സ്പീരിയൻഷ്യൽ. തിയറി ഇസ് ഓൾസോ എ പ്രാക്സിസ് ദാറ്റ് യു ഹാവ് ടു കീപ് ഇൻ മൈൻഡ്. ദീസ് തിങ്സ് ആർ എക്സ്പീരിയൻഷ്യൽ. തിയറി സ്റ്റാൻഡ്സ് ഓൺ ഇറ്റ്സ് ഫീറ്റ്. തിയറി എന്തെങ്കിലും എടുത്ത് ഉപയോഗിക്കേണ്ട ഒരു സാധനമല്ല. തിയറി ഇസ് ഫോർ ഇറ്റ്സ് ഓൺ സേക്ക്. കല അതിനുവേണ്ടി എന്ന് പറയുന്ന പോലെ തിയറിയും അതിനുവേണ്ടി തന്നെയാണ്, സിദ്ധാന്തവും അതിനുവേണ്ടി തന്നെയാണ്. പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള നിർമ്മിതിയല്ല. മാത്രമല്ല, കണ്ടംപററി ലിറ്ററി തിയറി മേക്സ് ഇറ്റ് ഹാർഡ് ടു സീ ദി സൈഡ് ഓഫ് ദി സ്റ്റോറി. സോ എൻവയോൺമെന്റൽ ആയിട്ടുള്ള ഒരു റീ ഓറിയന്റേഷൻ നമ്മുടെ സാഹിത്യത്തിനും സിദ്ധാന്തത്തിനും എല്ലാം ആവശ്യമാണ്. സോ ഞാൻ ഇവിടെ എഴുതി കാണിക്കാം, എൻവയോൺമെന്റൽ റീ ഓറിയന്റേഷൻ ആവശ്യമാണ്. എൻവയോൺമെന്റൽ പ്രാകൃതികമായ, എൻവയോൺമെന്റൽ റീ ഓറിയന്റേഷൻ. എൻവയോൺമെന്റൽ റീ ഓറിയന്റേഷൻ ഈസ് വെരി വെരി നെസസറി. എൻവയോൺമെന്റൽ റീ ഓറിയന്റേഷൻ ബിക്കോസ് ദർ ഷുഡ് ബി എ പ്രാക്സിസ്. Eco-criticism is also a praxis. It is not only theory. Theory and praxis. അങ്ങനെ ഒന്നും പറയാൻ കഴിയില്ല. Theory is also a praxis. Praxis is also theory. അതും നമ്മൾ മനസ്സിൽ വച്ചേക്കണം. സോ ഒരു പ്രത്യയ ശാസ്ത്രം എന്ന രീതിയിലല്ല, അതിനെയാണ് ഇവിടെ വിമർശനം വിധേയമാക്കുന്നത്. അത് അഹംഭാവമുള്ള ഈഗോസെൻട്രിക് വാല്യൂസ് അല്ല എക്കോളജി എന്ന് പറയുന്നത്. ഇത് പറയുന്ന ആരാണ്? ലോറൻസ് ബുവൽ. ഇത് റിയലിസം മാത്രമല്ല പോസിറ്റിവിസം, പണ്ട് ക്രോച്ചെ മുതലായ ആൾക്കാരെ കൊണ്ടുവന്ന, ബെനഡിക്റ്റോ ക്രോച്ചെ, ജിയാം ബാറ്റിസ്റ്റ വിക്കോ മുതലായ ആൾക്കാർ കൊണ്ടുവന്നൊരു സിദ്ധാന്തമാണ് പോസിറ്റിവിസം. ഓക്കെ, ദിസ് റൺസ് ത്രൂ ഔട്ട് എക്കോക്രിറ്റിസിസം. ഈ ഒരു എംപിരിക്കൽ ഭൗതികവാദപരമായിട്ടുള്ള മൂല്യങ്ങൾ, ദിസ് എംപിരിക്കൽ പോസിറ്റിവിസ്റ്റ് റിയലിസം is present in eco-criticism. Eco-criticism il aagamanam ullathu ee oru tharam positivist values aanu, positivism. Okay, eco-criticism needs a rationale that will enable it to use the resources of literary theory while retaining some respect for the force of theory's premises. So we have to use literary theory for eco-criticism rather than rejecting theory. But unfortunately, adopting it means letting go of or relaxing one's grip on the central claim of Buell's book. This is the claim that eco-criticism should focus on recovering a sense of the experiential. അപ്പോൾ അനുഭവവേദ്യമാക്കുന്നതിനെ തിരിച്ചു പഠിക്കുക എന്നുള്ളതാണ് എക്കോ ക്രിറ്റിസിസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷെ നമ്മൾ തിയറിയിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഈ ഒരു ലക്ഷ്യം പരാജയപ്പെടും അല്ലെ. അത് തിയറി പ്രാക്സിസ് എന്ന ദ്വന്ദ്വം ഉള്ളത് കൊണ്ടാണ്. എവിടെയാണ് തിയറി, എവിടെയാണ് പ്രാക്സിസ്? ഇതൊരു തിയറി കോഴ്സാണ്, ഞങ്ങൾ പഠിപ്പിക്കുന്ന തിയറിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ലിറ്ററി തിയറിയും വരുന്നത്. എക്സ്പീരിയൻഷ്യൽ ഓർ റെഫറൻഷ്യൽ ആസ്പെക്ട്സ് ആയിട്ടാണ് തിയറിയും പ്രാക്സിസും എല്ലാം വരുന്നത്. അനുഭവവേദ്യമാണ് പ്രകൃതി. അപ്പോൾ സിദ്ധാന്തം കൊണ്ടുവരുമ്പോൾ സിദ്ധാന്തം അനുഭവവേദ്യമല്ലാതെ കൊണ്ട് അത് അനുഭവവേദ്യമാക്കില്ല എന്നൊരു ചിന്ത വരുന്നത് തെറ്റാണ്. എക്കോളജി, എക്കോ ക്രിറ്റിസിസം ഈസ് എക്സ്പീരിയൻഷ്യൽ ജസ്റ്റ് ആസ് തിയറി ഈസ് ഓൾസോ എക്സ്പീരിയൻഷ്യൽ. സോ വി ക്യാൻ സ്റ്റഡി എക്കോ ക്രിറ്റിസിസം ഇൻ കൺജങ്ഷൻ വിത്ത് തിയറി. ഇറ്റ് ഈസ് പോസിബിൾ. അമേരിക്കൻ റിനേസാൻസ്, ദി സിവിൽ പ്രീ സിവിൽ വാർ പീരീഡ് വെൻ ഡെമോക്രാറ്റിക് നാച്ചുറൽ വാല്യൂസ് വർ ദ വൺസ് അമേരിക്കൻ റൈറ്റേഴ്സ് കെയർഡ് അബൌട്ട് ദ മോസ്റ്റ്. Nature figured centrally in these writers' imagination of themselves and their country. Thus, Buell's attempt to put nature once again at the top of cultural docket might be seen as the restatement of a very old and familiar theme. This is a very old theme. He tries to generate an account of the environmental imagination from within the confines of a national literature long ago convinced. So, this was part of a national literature, American national literature of transcendentalism, of Herman Melville's Moby Dick. These comprised a certain kind of ecological thought. So he is just going back in time and retrieving that America as nature kind of ideology. You might have heard of Kravatkar, who has his frontier thought of America. America has his frontier ecosystem, frontier thinking. So these were encapsulated in the pre-Civil War literatures of America. So this kind of foregrounding of eco-criticism is just a going back to your primitive past. To return to the most important point at issue, I wonder, the question is, if a new or recovered realism with regard to nature would be a restorative of clarity. ഒരു പുതിയ realism, ഒരു പുതിയ യഥാർത്ഥവാദം കൊണ്ടുവന്നാൽ അത് പ്രകൃതിയുമായിട്ടുള്ള നമ്മുടെ ഒരു സമീപനത്തിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരുമോ സാഹിത്യപരമായിട്ട്? അപ്പോൾ എക്കോ ക്രിറ്റിസിസം റിയലിസ്റ്റിക് ടെക്സ്റ്റിനെ മാത്രം റിയലിസ്റ്റിക് ആയിട്ട് വായിച്ചുകൊണ്ട് ഇരുന്നാൽ ഈ അതിനെ നിരൂപകർക്ക് അമ്പയർ, ക്രിക്കറ്റിലെ അമ്പയറിന്റെ റോളെ അല്ലെങ്കിൽ ഒരു ആർബിട്രേറ്ററിന്റെ റോളെ ഉണ്ടാവുള്ളൂ.
But this is not a mirroring. This is the real. Okay, I have read eco-critical essays that amount to little more than this kind of referee work. Literary realism privileges description. So literary realism should not be a description. It's a creation. That's what you have been saying. Literature is not mimesis. Literature is creation. There is a Plato-Aristotle debate. And Plato parayunnathu സാഹിത്യം കവിത പോയട്രി വേണ്ട, കാരണം അത് വെറും മൈമസിസ് ആണ്, കോപ്പിയിങ് ആണ്. അരിസ്റ്റോട്ടിൽ പറഞ്ഞ അങ്ങനെയല്ല, അതൊരു പഠനമാണ്. നമ്മളൊരു കാര്യം കോപ്പി ചെയ്യുകയല്ല, നമ്മൾ നിർമ്മിച്ച് പഠിക്കുകയാണ് അല്ലേ. സ്കൾപ്റ്റിംഗ് സ്കൾപ്റ്റർ ഇറ്റ്സ് നോട്ട് സ്കൾപ്റ്റിംഗ് ഇറ്റ്സ് എ കോഗ്നിറ്റീവ് ലേണിംഗ് പ്രോസസ് ഇറ്റ് ഹാസ് എ കോഗ്നിറ്റീവ് വാല്യൂ എ 19th സെഞ്ചുറി എസ്തെറ്റിക് അൺസ്യൂട്ടഡ് ഫോർ ദി പ്രൊഡക്ഷൻ ആൻഡ് അണ്ടർസ്റ്റാൻഡിംഗ് ഓഫ് ആർട്ട് അറ്റ് ദി ടേൺ ഓഫ് ദി മില്ലനിയം. ഈ ഒരു 19th നൂറ്റാണ്ടിലെ ഒരു സാഹിത്യ സിദ്ധാന്തവുമായിട്ടാണ് നമ്മളിപ്പോൾ എക്കോ ക്രിറ്റിസിസം കൂട്ടിക്കുഴച്ച് വായിക്കുന്നത്. ഇത് പഴയ സാഹിത്യം, നമ്മൾ സി വി രാമൻ പിള്ള എടുത്താലും ഇന്നലേക്ക് എടുത്താലും ഉറൂബിന്റെ പുസ്തകങ്ങൾ എടുത്താലും ഒക്കെ ഈ പഴയൊരു പ്രകൃതി കേന്ദ്രീകൃതമായിട്ടുള്ള ചിന്ത അല്ലെ. സുന്ദരികൾ സുന്ദരന്മാരിലൊക്കെ ഒരുപാട് ചെടി വളർന്നൊക്കെ ഉണ്ടല്ലേ, അത് വളരെ പണ്ടുള്ളതാണ്. പക്ഷെ ഈ ഒരു ബോധത്തോടെ അല്ല അവർ എഴുതിയത്, പക്ഷെ ഇത് അവിടെ പ്രസന്റ് ആണ്. എക്കോ ക്രിറ്റിസിസം ഓഫ് ലിറ്ററേച്ചർ ഷുഡ് നോട്ട് ബി അണ്ടർസ്റ്റുഡ് ടു ഹിഞ്ച് ഓൺ ഹൗ വെൽ ലിറ്ററേച്ചർ റെപ്രസെന്റ്സ് നാച്ചുറൽ വേൾഡ്. എത്ര ഭംഗിയായിട്ട് പ്രകൃതിയെ അഭിമുഖി പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ളതല്ല ചോദ്യം. പക്ഷേ വെർബൽ റെപ്രസെൻറ്റേഷൻ ഈസ് യൂഷ്വലി മച്ച് വീക്കർ ദാൻ വിഷ്വൽ റെപ്രസെൻറ്റേഷൻ. കാരണം ഒരു സിനിമയ്ക്കോ ഒരു ഫോട്ടോഗ്രാഫിനോ ചെയ്യുന്ന രീതിയിൽ പ്രകൃതി ഒപ്പിയെടുക്കാൻ സാധ്യതയിൽ കഴിയില്ല. പക്ഷെ ആ പ്രോബ്ലത്തിന്, എക്കോളജിയുടെ ഇഷ്യൂസിന് എക്കോ ക്രിറ്റിസിസം എക്കോളജി എത്ര മനോഹരമായിട്ട് പ്രോബ്ലമാറ്റൈസ് ചെയ്യുന്നു, പ്രശ്നവൽക്കരിക്കുന്നു, അതാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്. ഓക്കെ, ഇറ്റ്സ് നോട്ട് റെപ്രസെൻറ്റേഷൻ, ഇസ് എ പ്രോബ്ലമാറ്റൈസേഷൻ ഓഫ് ദി എൻവയോൺമെന്റ്. എക്കോ ക്രിറ്റിസിസം ഈസ് നോട്ട് ഡീലിംഗ് വിത്ത് എ റെപ്രസെൻറ്റേഷൻ ഓഫ് എൻവയോൺമെന്റ്, ഇസ് ഡീൽസ് വിത്ത് എ പ്രോബ്ലമാറ്റൈസേഷൻ ഓഫ് എൻവയോൺമെന്റ്. ആ ഒരു പ്രശ്നത്തെ സങ്കീർണവൽക്കരിക്കുക, സങ്കീർണത, അതാണ് നമ്മുടെ ലക്ഷ്യം. സോ അഡിക്വേഷൻ എന്നൊരു സമ്പർക്കം കൊണ്ടുവരുന്നുണ്ട്. അഡിക്വേഷൻ ഈസ് എ വെറൈറ്റി ഓഫ് ലിറ്ററി ഇംപ്രഷനിസം. അഡിക്വേഷൻ, അഡിക്വേഷൻ അത് ഒരുതരം ഇംപ്രഷനിസമാണ്, അതൊരുതരം അനുഭവ വേദ്യതാവാദമാണ്, പെയിന്റിങ്ങിലൊക്കെ ഉള്ളൊരു വാദമാണ്. സോ അപ്പോൾ നിങ്ങൾ ഡിഗ്രി കുട്ടികളെ നിലയ്ക്ക് നിങ്ങളിപ്പോൾ ഈ ഒരു ഒബ്ജക്റ്റ് വേൾഡിനെയും എക്കോ ക്രിറ്റിസിസം ഈ ഒരു വസ്തുക്കളുടെ ലോകത്തെയും എക്കോ ക്രിറ്റിസിസം നിങ്ങൾ ഇയാൻ ഹാക്കിങ് റിച്ചർഡ് റോട്ടി ഡാനിയൽ ഡെന്നറ്റ് മുതലായ ചിന്തകരൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എം എ ലെവലിൽ പഠിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം ഉണ്ടെങ്കിൽ റിച്ചർഡ് റോട്ടിയും ഡാനിയൽ ഡെന്നറ്റും ഇയാൻ ഹാക്കിങ് മുതലായ ചിന്തകരെ പഠിക്കാവുന്നതാണ്. എല്ലാ ദിവസവും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് എക്കോ ക്രിറ്റിസിസം. സോ എക്കോ ക്രിറ്റിസിസം ഈസ് വൺ ഓഫ് ദി മേജർ ഫീൽഡ്സ് ഓഫ് നോളജ് ടുഡേ, ഈസ് ഡെവലപ്പിംഗ് ഓൺ എ ഡേ ടു ഡേ ബേസിസ്. ബിഫോർ ദീസ് ദേർ ഹാവ് ബീൻ ഫീൽഡ്സ് ലൈക്ക് ഓർനിത്തോളജി, സാലിം അലി ഇന്ന് ചൂണ്ടൻ മുതലായ വലിയ വലിയ ഗവേഷകർ നമുക്കുണ്ടായിരുന്നു. അവർ ഫുൾ ടൈം പ്രകൃതിയിലായിരുന്നു, പക്ഷെ അതൊന്നും ഒരു എക്കോ ക്രിറ്റിസിസം രീതിയിൽ അവർ ഫ്രെയിം ചെയ്തില്ല. ഇന്നാണ് നമ്മൾ അവരുടെയൊക്കെ ഒരു വർക്കിന്റെ മഹത്വം മനസ്സിലാക്കുന്നത്. റെട്രോസ്പെക്റ്റീവിലാണ് നമ്മൾ ഗാന്ധിയുടെയും മറ്റും, ഗാന്ധി, മഹാത്മാഗാന്ധി അല്ലേ. ഓഫ് കോഴ്സ് യു ഹാവ് ടു ലേൺ അബൌട്ട് ഗാന്ധി ആസ് എ ഗ്രേറ്റ് എക്കോളജിക്കൽ തിങ്കർ ഹു സെഡ് ദാറ്റ് നേച്ചർ ഹാസ് ഇനഫ് ഫോർ എവ്രിവൺസ് നീഡ് നോട്ട് ഫോർ എവ്രിവൺസ് ഗ്രീഡ്. ജെറാർഡ് മാൻലി ഹോപ്കിൻസിന്റെ ഒരു പദ്യമുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്, മോഡേണിസത്തിലെ ആദ്യം പഠിക്കുന്നതാണ്. I saw these morning mornings minion glory which the god for table things for skies of coupled color as a brindled cow for rose molds all in stipple upon trout that swim fresh fire called chestnut falls finches wings landscape plotted and pierced fold fallow and plough and all trades the gear and tackle and trim എന്ന് പറയുമ്പോൾ പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഇമേജ് ആണ്, ഖര രൂപകമാണ് അദ്ദേഹം വരച്ചിരുന്നത്. ഇത് അദ്ദേഹം ഒരു എക്കോ ക്രിറ്റിക്കൽ തിങ്കറോ എക്കോളജിക്കൽ ഇന്റലക്ച്വലോ ഒന്നും ആയിരുന്നില്ല. So, being spontaneous is also part of being spontaneous. Naisargikata, that's also part of spontaneity, is also part of ecological thought. So, Hopkins was spot on. ഈ പുതിയ വൈദാളികരെ കാലം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ വരച്ചിട്ടുണ്ട്. ജെറാൾഡ് മാൻലി ഹോപ്കിൻസ് എന്ന് പറയുന്ന പാതിരിയാണ് അല്ലെ. He was a Christian priest out of his town. So, this is so beautiful. You can go into this poem. ജെറാൾഡ് മാൻലി ഹോപ്കിൻസ് ഇൻ ദി വിൻഡ് ഹോവർ എന്ന് പറയുന്ന പോയം. It's a good instance of this ecological environmental imagination and thinking and thought, where nature doesn't occur just as a metaphor, but nature itself is metonymically present. Nature is present there. Nature is not an image. Nature is not a copy. It's present there. I hope you understand. Okay. So Hopkins is a far, far, far greater writer than Thoreau in that sense, because Thoreau is just looking at nature in an egotistic perspective. But we have to develop an ecological consciousness.
Hopkins has an ecological consciousness. What Henry David Thoreau, great writer though he might be, has an egotistic consciousness. William Wordsworth has an egotistic consciousness. So we had to get rid of that in favor of an ecological consciousness. I hope you understand. So much for today. We will continue this in the next class. Thank you so much for bearing with me. Goodbye.